ഹലോ ഫ്രണ്ട്സ്, മാർക്കറ്റ് ആൻഡ്സിന് പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ട്രെയിനിൽ ഇതുപോലെ ബോഗിയിൽ ഔട്ട് സൈഡിൽ ആ എക്സ്റ്റീരിയർ ഏരിയാസിൽ അഡ്വർടൈസ്മെന്റ് അടിക്കുന്നതിന് എത്രയാണെന്നാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ ട്രെയിൻ കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്റ്റോപ്പുകളിൽ നിർത്തും. ഈ ട്രെയിൻ അഡ്വർടൈസ്മെന്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും ലാർജ് ആൾക്കാരാണ് ഈ ട്രെയിൻ അഡ്വർടൈസ്മെന്റിൽ കാണുന്നത് എന്ന് വെച്ചാൽ നല്ലൊരു ഫുട്ഫോൾ തന്നെ ഈ ഒരു അഡ്വർടൈസ്മെന്റ് ഉണ്ട്. ഏറ്റവും നല്ല ചീപ്പായിട്ടുള്ള റേറ്റ് ആണ് ഇതുള്ളത്. നിങ്ങൾക്ക് ഈ കേരളത്തിനകത്തുള്ള ട്രെയിൻസ് അങ്ങോളം ഇങ്ങോളം കേരളത്തിന് അകത്തായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു അഡ്വർടൈസ്മെന്റ് മെത്തേഡാണ് ഈ എക്സ്റ്റീരിയർ ഏരിയാസിൽ, അതായത് ട്രെയിനിന്റെ എക്സ്റ്റീരിയർ ഏരിയാസിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുക എന്നുള്ളത്. അതിന് വരുന്ന 1 മന്തിലോട്ട് ഒരു ബോഗി അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നതിന് വരുന്നത് 1,20,000 രൂപയാണ്. അതിന്റെ എക്സ്റ്റീരിയർ ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിക്കുന്നതിന് ഒരു ബോയ്ക്ക് വരുന്നത് 40,000 രൂപയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയറും അടിക്കാൻ പറ്റും, അതിന് വേറെ റേറ്റ് ആണ് വരുന്നത്. ഇത് AC കോച്ചിന്റെ എമൗണ്ട് ആണ്. അത് നോൺ AC കോച്ച് ആകുമ്പോൾ 95,000 രൂപയാണ് ഇതിന് വരുന്നത്. ഔട്ട്സൈഡ് എക്സ്റ്റീരിയർ അഡ്വർടൈസ്മെന്റ് അടിക്കുന്നതിന് നോൺ ACക്ക് വരുന്ന എമൗണ്ട് എന്ന് വെച്ചാൽ 95,000 രൂപയാണ്. പക്ഷേങ്കിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് സെയിം ചാർജ് തന്നെയാണ് വരുന്നത്. 40,000 രൂപയാണ് സ്റ്റിക്കർ ഒട്ടിക്കുന്നത് ഒരു ബോയ്ക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.